തറയിലും അതുപോലെ തന്നെ വൈകിട്ട് അഞ്ചരയ്ക്ക് തിരുവല്ലാമല ഈസ്റ്റ് എന്നിവിടങ്ങളിലുള്ള റാലിയിൽ അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി സംസാരിക്കും. നമുക്കറിയാം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഭാഗമായി നിരവധി വിവാദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ വയനാടാണെങ്കിൽ ഇപ്പോൾ ചൂടേറിയ ചർച്ച, നേരത്തെ സൂചിപ്പിച്ച പോലെ കിറ്റ് വിവാദമാണ്, പുഴുവരിച്ച കിറ്റ് വിതരണം ചെയ്ത വിവാദം. അത് നേരെ സമയം അതേസമയം പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ ട്രോളി ബാഗ് വിവാദമാണ്. ഹോട്ടലിൽ നടത്തിയ റെയ്ഡ് വലിയ രീതിയിലാണ് രാഷ്ട്രീയ വിവാദമായിരിക്കുന്നത്. ഈ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നണികൾ, മൂന്ന് മുന്നണികളും വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുക. എന്തായാലും പാലക്കാട്ടത്തെ ഈ ട്രോളി ബാഗ് വിവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാലക്കാട്ടത്തെ റെയ്ഡുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇതുവരെയും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. അത്തരത്തിലൊരു വലിയൊരു പ്രതികരണം ഒരുപക്ഷെ ഇന്നോ നാളെയോ നടക്കുന്ന പൊതുസമ്മേളന പരിപാടികളിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വയനാട് നടന്ന കിറ്റ് പുഴുവരിച്ച കിറ്റ് വിതരണം ചെയ്ത സംഭവത്തിലും ഒരു പ്രതികരണമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നലെയാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അതിന്റെ എല്ലാ പശ്ചാത്തലത്തിൽ ഈ വലിയ വിവാദങ്ങളെല്ലാം ഒരുപക്ഷെ ഇവിടെ യു ആർ പ്രദീപിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി പറയാനുള്ള സകല സാധ്യതയുമുണ്ട്. മാത്രമല്ല ജില്ലയിൽ പ്രധാനപ്പെട്ട മന്ത്രിമാരെല്ലാവരും തന്നെ ഈ ചലക്കര മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെല്ലാവരും തന്നെ ഈ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദി പങ്കിടും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആർ ബിന്ദു, അതുപോലെ തന്നെ തോമസ് ഐസക്, അതുപോലെ കെ രാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസങ്ങളായി തൃശ്ശൂരിലുണ്ട്. ഇവരെല്ലാവരും ഈ വലിയ റാലിയിൽ തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. എന്തായാലും ഈ മൂന്ന് വിവാദങ്ങളും വലിയ വിവാദങ്ങൾ മൂന്ന് മണ്ഡലത്തിലും ചൂടേറിയ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി അതിൽ സംസാരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ വരവ് വലിയ ആവേശമാണ് ഈ മണ്ഡലത്തിൽ ഇപ്പോൾ നിലവിൽ അണികൾക്കിടയിലുള്ളത്. മുഖ്യമന്ത്രിയുടെ ഈ യു ആർ പ്രദീപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ആദ്യ റാലിയും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതും മുഖ്യമന്ത്രിയാണ്. രണ്ടാം തവണയാണ് മണ്ഡലത്തിൽ മുഖ്യമന്ത്രി എത്തുന്നത്, ചേലക്കര മണ്ഡലത്തിൽ എത്തുന്നത്. അതേസമയം തന്നെ യു ഡി എഫിന്റെ റാലിയും പൊതുസമ്മേളനവും ഉണ്ട്. വൈകിട്ട് അഞ്ചു മണിക്ക് മുള്ളൂർക്കരയിൽ നിന്നും റാലി ആരംഭിച്ച് ആറ്റൂർ മനപ്പടി വരെ റാലി എത്തും. മനപ്പടി സെന്ററിലാണ് പൊതുയോഗം നടക്കുക. ആറു മണിക്കാണ് യു ഡി എഫിന്റെ പ്രചരണ പരിപാടി ആരംഭിക്കുന്നത്. അതിൽ കെ സുധാകരൻ ആയിരിക്കും ഇതിന്റെ ഉദ്ഘാടനം. ഈ റാലിക്ക് ശേഷമുള്ള പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുക, ഉദ്ഘാടനം നിർവഹിക്കുക. മുഖ്യാതിഥിയായ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹവും പങ്കെടുക്കും. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം തുടങ്ങി യു ഡി എഫിന്റെ മറ്റു നേതാക്കൾ എം എ ഹരിദാസനായി ഈ വേദിയിലെത്തി സംസാരിക്കും. അതുപോലെ തന്നെ ബിജെപിയുടെ പ്രചരണ പരിപാടികൾ ഒരു വശം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പി സി ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണനായി രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെ വിവാദം സൃഷ്ടിച്ച സ്ഥാനാർത്ഥിയാണ് ഡി എം കെയുടെ എൻ കെ സുധീറും. പ്രചാരണ രംഗത്ത് തന്നെ ഈ മണ്ഡലത്തിൽ സജീവമാണ്. പി വി അൻവർ എം എൽ എ ഈ സുധീറിനൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മണ്ഡലത്തിലുണ്ട്. അവരും അവരുടേതായ രീതിയിൽ വലിയ പ്രചരണം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എന്തായാലും അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. നാളെ കഴിഞ്ഞാൽ തിങ്കളാഴ്ചയാണ് കുട്ടിക്കലാശമായി വരുന്നത്. അത് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച നിശബ്ദ പ്രചരണമാണ്. ബുധനാഴ്ച ചേലക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. എന്തായാലും പ്രധാനമായും മുഖ്യമന്ത്രി ഊന്നിപ്പറയുക എന്ന് എനിക്ക് കരുതുന്നത്, ഒരുപക്ഷെ ഈ കഴിഞ്ഞ 28 വർഷമായി ചേലക്കര മണ്ഡലം ഇടതുപക്ഷത്തിനൊപ്പമാണ്. ഈ കഴിഞ്ഞ 28 വർഷക്കാലങ്ങളിൽ കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെ വലിയ നേതാക്കൾ ഈ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു പോന്ന ഒരു മണ്ഡലം കൂടിയാണ് എന്നാണ് വലിയ പ്രത്യേകത. സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഉരുക്ക് കൂട്ട തന്നെയാണ് ചേലക്കര മണ്ഡലം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു മണ്ഡലത്തിൽ ഇത്ര ഈ കഴിഞ്ഞ കാലയളവിനുള്ളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ അത് എന്നീ പറയുന്ന ഒരു പൊതുസമ്മേളന വേദി കൂടിയായിരിക്കും ഒരുപക്ഷെ ഇന്നും നാളെയും നടക്കുന്ന വേദികൾ. അതിന്റെ സ്വാഭാവികമായും ഈ മണ്ഡലത്തിൽ ഇത്രയും കാലം എൽ ഡി എഫ് ചെയ്തു വന്ന അല്ലെങ്കിൽ സി പി എം ചെയ്തു വന്ന വികസന പ്രവർത്തന ഊന്നി പറയുന്ന ഒരു പൊതുസമ്മേളനം കൂടിയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ വിവാദങ്ങൾക്കൊപ്പം വികസന പ്രവർത്തനങ്ങളും വിവാദങ്ങളിൽ തങ്ങളുടെ ഭാഗം വിവാദങ്ങൾ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമവും എല്ലാം ഈ ഭാഗത്തു നിന്ന് ഇന്ന് നടക്കുന്ന പൊതുസമ്മേളനങ്ങൾ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എന്തായാലും അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണ് ചേലക്കര മണ്ഡലം പ്രചരണ പരിപാടികൾ. വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളാണ് മൂന്ന് മുന്നണികളും മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും ഒടുവിൽ വന്ന പാലക്കാട്ടെ ഹോട്ടലിലെ റെയ്ഡ് ഉൾപ്പെടെ ഉള്ള വിവാദം, ട്രോളി ബാഗ് വിവാദം, വയനാട്ടിലെ കിറ്റ് വിവാദം, ഇതെല്ലാം ആരോപണ പ്രത്യാരോപണം തന്നെയാണ്
കഴിഞ്ഞ ഇന്നലെയും ഇന്നുമായും മിനിഞ്ഞാന്നുമായും എല്ലാം ഈ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്ന യു ഡി എഫിന്റെ സമ്മേളനത്തിലും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ സമ്മേളനത്തിലും എല്ലാം പ്രധാന ചർച്ചാ വിഷയമാകാൻ പോകുന്നത്. ലിബീഷ്. ചേലക്കരയിൽ പ്രചരണം അവസാന ലാപ്പിലാണ്. ആവേശം പകർന്ന് നേതാക്കളുടെ നീണ്ട തിര തന്നെ ഇന്ന് മണ്ഡലത്തിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. പാലക്കാട്ടെ പെട്ടി വിവാദത്തിലടക്കം എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെ പ്രതികരണമെന്നതും ഉറ്റുനോക്കപ്പെടുന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും ഇന്ന് മണ്ഡലത്തിലുണ്ട്.